ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ രസോയി ബൈ ലിസ. ഇന്ന് നമുക്കൊരു ചെറിയ പലഹാരം ചെയ്യാം. നമുക്ക് പഴംപൊരി എന്ന് പറയുന്നൊരു ചെറിയ പലഹാരം ചെയ്യാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 3 പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞ് കൊണ്ടുവരാം. തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ആ 3 പഴം തൊലിയൊക്കെ കളഞ്ഞു. സാധാരണ നമ്മൾ പഴംപൊരിക്ക് നീളത്തിൽ ആണ് ഒരു പഴത്തിനെ 4ആയിട്ട് മുറിച്ച് അതിനെ വീണ്ടും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഞാനിത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. ഞാൻ ഇതുപോലെ വട്ടത്തിൽ കണ്ടിച്ചെടുക്കണം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ചിലപ്പോൾ ചിലർക്കൊരു പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാലും ചെറുതായിട്ടിരിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പലർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിന് ആവശ്യമുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. ഞാൻ ഒരു മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ അനുസരിച്ച് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് റവയുമാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്. അപ്പം ഞാനത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ മുട്ടയൊന്ന് അടിച്ചെടുത്തു. അതിലേക്ക് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ഒരു 4 ടേബിൾ സ്പൂൺ റവയുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടി. ഇനി നമുക്കൊരു കുറച്ച് പഞ്ചസാര, 1 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി അല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായി. അല്പം ഉപ്പും കൂടി ചേർക്കാം. ഉപ്പും നീരും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. അധികം ലൂസായി പോകാനും പാടില്ല, അധികം കട്ടിയാകാനും പാടില്ല. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം കറുത്ത എള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായി ഇങ്ങനെ ഇരിക്കുന്നു. ഇനി നമുക്ക് പഴം ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി. നമുക്കിനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഴം ഓരോന്നിട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ മുക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു. അതിൻ്റെ അടിവശം മൂത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഒന്ന് മറിച്ചിടാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേഗം മറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ തയ്യാറായി. നമ്മുടെ കുഞ്ഞൻ പഴംപൊരി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ വാങ്ങി. ഇനി നമുക്ക് അടുത്ത ഒരു സെക്ഷനും കൂടെ നമുക്ക് അങ്ങനെ നമ്മുടെ പഴംപൊരി ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റാണ്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറേ എണ്ണം എടുത്ത് കഴിക്കാനുള്ളൊരു ഇഷ്ടമുണ്ടാവും. വേഗം കഴിക്കാൻ കുട്ടികൾക്ക് തോന്നും. ഇത് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കിയത് കുറേയും കൂടി ഉണ്ട്. ഞാൻ കുറച്ച് മാത്രം ഒരു പാത്രത്തിലെടുത്ത് വെച്ചോളൂ. അപ്പം 3 പഴം കൊണ്ട് നമുക്ക് ആവശ്യത്തിലധികം പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുപോലെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന കൊച്ചു വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. നാടൻ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഓക്കെ, ബൈ, സീ യു.